പാഞ്ഞാൽ പഞ്ചായത്ത് പമ്പ ഹൗസിന് സമീപം അനധികൃതമായി നടത്തിയ നിർമ്മാണ പ്രവർത്തികൾക്കെതിരെ നടപടിക്കൊരുങ്ങി പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ പമ്പ ഹൗസിന് സമീപത്തായി പഞ്ചായത്ത് ഭരണസമിതി അറിയാതെ സ്റ്റെപ്പുകൾ പൊളിച്ച് റാമ്പുകൾ നിർമ്മിക്കുകയും മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തുവെന്ന് പഞ്ചായത്തിൽ പരാതി ലഭിക്കുകയും പരാതിയിൽ പേരുവിവരങ്ങൾ ഇല്ലാത്തതുമൂലം ഇത് കണ്ടുപിടിക്കുന്നതിനായി പോലീസിൽ പരാതിപ്പെടുവാനും ഭരണസമിതി തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ അനധികൃത നിർമ്മാണം നടത്തിയ വ്യക്തിയുടെ പേര് വെച്ച് പഞ്ചായത്തിൽ കത്ത് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതി നടപടികൾക്ക് ഒരുങ്ങിയത്. പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ പമ്പ ഹൗസിന് അടുത്തുള്ള പ്രദേശ നിവാസികൾ ആ പ്രദേശത്ത് ഭാരതപ്പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗം കുറേ പേര് നിരത്തിയതായി, ട്രാക്ടർ ഇറങ്ങുന്നതിനുള്ള സ്ഥലം കോറി വേസ്റ്റിട്ട് നികത്തിയതായി ഉള്ള ഒരു പരാതി പഞ്ചായത്തിൽ ലഭിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതി പഞ്ചായത്ത് കമ്മിറ്റി അന്വേഷിച്ച് അതിൽ ആളെ വ്യക്തമായി പറയാത്തത് കൊണ്ട്, ആര് ചെയ്തു എന്നുള്ളതൊന്നും ആ പരാതിയിലില്ലാത്തത് കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആരാണ് എന്താണെന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരിക്കുമ്പോഴാണ് ഇന്നലെ നമുക്ക് ആ പുത്തമ്പുരയിൽ ശങ്കരനാരായണൻ എന്ന വ്യക്തിയാണ് ആ സ്ഥലം നികത്തിയത് എന്നുള്ളത് ഉള്ള ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. അത് ആ കത്ത് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്ത് ആ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് പഞ്ചായത്തിൻ്റെ അനുമതിയൊന്നും ഇല്ലാതെ ആ പ്രദേശത്തെ ഇത്തരം ഒരു പ്രവർത്തനം ചെയ്യാനുള്ള സാഹചര്യമുണ്ടായത് എന്നുള്ളതും പഞ്ചായത്തിനെ അറിയിക്കാതെ പഞ്ചായത്തിൻ്റെ സ്ഥലം കയ്യേറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആരാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് എന്നൊന്നും പഞ്ചായത്തിന് അറിയാത്തത് കൊണ്ട് തന്നെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ആ സ്ഥലം ആ ഗുണഭോക്താവിന് ശങ്കരനാരായണൻ പുത്തൻപുരയിൽ എന്ന ആൾക്ക് കത്ത് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്ന നിയമന്ത്രണ നടപടിയായി മുന്നോട്ട് പോകാനാണ് പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് അറിയിക്കാതെ നടത്തിയ അനധികൃത നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ പുത്തൻപുരിയിൽ ശങ്കരനാരായണൻ എന്ന വ്യക്തിക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകി. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് തീരുമാനമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പറഞ്ഞു. ശങ്കരനാരായണൻ പുത്തൻപുരിയിൽ എന്ന വ്യക്തി പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണതലത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത നിയമലംഘനം പഞ്ചായത്ത് ഭരണസമിതി ഗൗരവപരമായി തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്നും ഉടൻ നടപടികൾ സ്വീകരിക്കുമെന്നും വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയും പറഞ്ഞു. മൂന്നാം വാർഡിൽ നിന്ന് ലഭിച്ച ഒരു മാസ് പെറ്റീഷൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിശദമായി ചർച്ച ചെയ്യുകയും ആ മാസ് പെറ്റീഷനിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള പ്രദേശങ്ങൾ, ഭാരതപ്പുഴ കടവിലേക്ക് ഇറങ്ങുന്ന ഭാഗം ബോറി വേസ്റ്റ് അടിച്ച് സ്റ്റെപ്പുകൾ മറിച്ച് വാഹന സൗകര്യത്തിന് ഉപയോഗിക്കുന്ന രൂപത്തിലാക്കുകയും ഭാരതപ്പുഴയുടെ തീരം ബണ്ട് നിരത്തിക്കൊണ്ട് വാഹന സൗകര്യത്തിനുള്ള ഇടപാടുകൾ നടത്തിയതായും വൻതോതിൽ മരങ്ങൾ മുറിച്ച് മാറ്റപ്പെട്ടതായും കുറേ മരങ്ങൾ മുറിച്ച് പുഴയിലേക്ക് തട്ടിയും കുറേ മരങ്ങൾ മുറിച്ചു കൊണ്ടുപോയിട്ടുള്ളതായുമെല്ലാം ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിയിൽ വ്യക്തിയുടെ ഇത് ചെയ്ത വ്യക്തിയുടെ പേരില്ല എന്നുള്ളത് കൊണ്ട് ആ വ്യക്തിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി പരാതി പോലീസിന് കൈമാറാനും കഴിഞ്ഞ ഭരണസമിതി തീരുമാനിക്കുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഈ പ്രവർത്തനം നടത്തിയ വ്യക്തിയുടെ പേരുൾപ്പെടെയുള്ള വിവരങ്ങൾ മൂന്നാം വാർഡിൽ നിന്നും ജനങ്ങൾ എത്തിച്ചതിൻ്റെ ഭാഗമായി ഈ വിഷയത്തിൽ ഗൗരവപരമായ ഇടപെടൽ പഞ്ചായത്ത് ഭരണസമിതി നടത്തും. സിസിവി ന്യൂസ്. കൊണ്ടാഴി മിനി സ്റ്റേഡിയം മണ്ണ് നീക്കം ചെയ്യാനുള്ള ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പാറമേൽപ്പടിയിൽ ഒരു ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൽ ഒരു സ്റ്റേഡിയം ആക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഉള്ള പ്രവൃത്തികളും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കാനായിട്ട് ബഹുമാനപ്പെട്ട മുൻ MLA ശ്രീ യു ആർ പ്രദീപ് അവർക്ക് പൈസ ഫണ്ട് അനുവദിച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണ് നീക്കം ചെയ്യുന്ന ഒരു പ്രവൃത്തി അവിടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഫയലുകൾ മുഴുവൻ തന്നെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലാണ്. നമ്മുടെ ഓഫീസിലേക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള വിവരങ്ങളും നമുക്ക് ലഭ്യമായിരുന്നില്ല.
അതനുസരിച്ച് കഴിഞ്ഞ ദിവസം പത്രങ്ങളിലും മറ്റും മണ്ണ് നീക്കം ചെയ്തില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ച സന്ദർഭത്തിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള 300 m³ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നീക്കം ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമുക്ക് അനുമതി തന്നത്. അതനുസരിച്ചുള്ള തുടർ നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ അത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ വിഷയം ശ്രീ അനീഷ് മെമ്പർ ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ട നടപടിക്രമങ്ങൾ ബ്ലോക്ക് സ്വീകരിക്കുകയും അതിനെ തുടർന്ന് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് അതിൻ്റെ അറിയിപ്പ് ലഭിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മിനി സ്റ്റേഡിയത്തിലെ മണ്ണ് നീക്കം ചെയ്യാതെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കായിക വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണെന്നുള്ള ആരോപണത്തിന് മറുപടിയായാണ് CCVയോടായി അദ്ദേഹം സംസാരിച്ചത്. കൊണ്ടാഴി പാറമേൽപ്പടി മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി മുൻ MLA UR പ്രദീപ് ഫണ്ട് അനുവദിച്ചിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് മുഖേനയാണ് നടത്തിവരുന്നത്. മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഫയലുകൾ ബ്ലോക്ക് പഞ്ചായത്തിലാണ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഇതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ലഭ്യമാക്കിയിരുന്നില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. മണ്ണ് നീക്കം ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുവെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനീഷിൻ്റെ ഇടപെടലാണ് മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള 100 m³ മണ്ണ് നീക്കം ചെയ്യുവാൻ അനുമതി ലഭിച്ചത് എന്നും പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അനുമതിയായത്. ഇതിനനുസരിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ടെൻഡർ നടപടിയുടെ നിയമവ്യവസ്ഥക്കനുസരിച്ച് മണ്ണ് നീക്കം ചെയ്യുവാനും നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചു വരുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. CCV ന്യൂസ്, കൊണ്ടാഴി. പാഞ്ഞാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുരീലി ഹിന്ദിക്ക് തുടക്കമായി. പാഞ്ഞാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ 5 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സുരീലി ഹിന്ദി എന്ന സ്കൂൾതല പരിപാടി പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. हिंदी में भाषण करने के लिए मेरे को इतना हिंदी पढ़ाई नहीं है. നമ്മൾ ഏത് ഭാഷ പഠിച്ചാലും ഏത് ഭാഷയിലൂടെ സഞ്ചരിച്ചാലും നമ്മൾ സ്വായത്തമാക്കിയിട്ടുള്ളതെല്ലാം നമ്മുടെ മാതൃഭാഷയിൽ നിന്ന്. നമ്മുടെ അച്ഛൻ, അമ്മ, കുടുംബം, വേദന, ചിരി, കരച്ചൽ എന്ന് പറഞ്ഞ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം നമ്മുടെ മാതൃഭാഷയിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുക അല്ലേ. ഇപ്പോൾ പോകുന്ന വഴിക്ക് കാല് തട്ടിയെന്ന് വീണാൽ എന്താ പറയുക? അമ്മയെന്ന് പറയും, ഹിന്ദിയിൽ മാം എന്ന് പറയും. അതല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മദർ എന്ന് വിളിച്ചാൽ അങ്ങനെ വിളിക്കുക അല്ല. അത് നമ്മൾ അറിയിപ്പിക്കുന്നത്, ഒരു ഭാഷയെ നമ്മൾ അറിയിപ്പിക്കുന്നത് അതും മാതൃഭാഷയിലൂടെ. ഹിന്ദി, ഇത് ഹിന്ദിയാണ് എന്ന് നമ്മൾ അറിഞ്ഞത്, ഇത് ഇംഗ്ലീഷ്, ഇത് ഇംഗ്ലീഷാണ് എന്ന് നമ്മൾ അറിഞ്ഞത് എല്ലാം ഇത്തരത്തിലുള്ള നമ്മുടെ മാതൃഭാഷയുടെ, മാതൃഭാഷയിൽ നിന്നും നമ്മൾ സംഹരിച്ചെടുത്ത, നമ്മൾ സ്വായത്തമാക്കിയ കഴിവിലൂടെയാണ് മറ്റു ഭാഷകളെ നമ്മൾ അറിയുന്നത്. സ്കൂൾ പ്രധാന അധ്യാപിക PT ഉഷ അധ്യക്ഷയായിരുന്നു. ഹിന്ദി ഭാഷയുടെ പ്രാധാന്യവും ഭാഷ പഠിക്കേണ്ട ആവശ്യകതയും ചൂണ്ടിക്കാട്ടി കുട്ടികളിൽ ഹിന്ദി ഭാഷയോട് താല്പര്യം ജനിപ്പിക്കുക, കുട്ടികളുടെ ഭാഷാ നൈപുണ്യം വികസിപ്പിക്കുക, കുട്ടികളിൽ സാഹിത്യ അഭിരുചി വളർത്തുക, അവരെ സർഗാത്മക പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുക എന്നിവയാണ് സുരീലി ഹിന്ദി പഠന പോഷണ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ചടങ്ങിൽ അധ്യാപകരായ TReeja സ്വാഗതവും ജിജിമോൾ S, TG രേഖ എന്നിവർ വിഷയാവതരണവും നടത്തി. സ്റ്റാഫ് സെക്രട്ടറി PPriya, KC സജൻ, PV അജിത എന്നിവർ സംസാരിച്ചു. DYFI കൊണ്ടാഴി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന റിലേ സത്യാഗ്രഹം 2 ദിവസം പിന്നിട്ടു. ഗ്രാമപഞ്ചായത്തിലുള്ള പാറമേൽപ്പടി മിനി സ്റ്റേഡിയത്തിനകത്തുള്ള മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരമാണ് 3rd ദിനത്തിലേക്ക് കടക്കുന്നത്. 2rd ദിനത്തെ സമരം CPIM ചേലക്കര ഏരിയ കമ്മിറ്റി അംഗവും DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ OS സജി ഉദ്ഘാടനം ചെയ്തു. മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി അവസാന ഘട്ടത്തിലാണ് DYFI ഇങ്ങനൊരു റിലേ സത്യാഗ്രഹത്തിലേക്ക് നീങ്ങിയത്. DYFIക്ക്
ഉണ്ടായി പഞ്ചായത്തിലെ ഈ ഭരണത്തെ അട്ടിമറിക്കാനോ അത് മറിച്ചിട്ടുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് ആ കസേരയിൽ കയറിയിരിക്കാനുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടല്ല ഇന്ന് ഈ റിലേ സത്യാഗ്രഹം. ഡിവൈഎഫ്ഐ ഈ നാട്ടിലെ യുവജനങ്ങളോട് യുവജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഒന്നായ കായികപരമായ കഴിവുകളും ശേഷികളും ഉയർത്തിക്കൊണ്ടുവരാനുണ്ടാകുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിലേക്ക് ഒരു കളി ഗ്രൗണ്ടുകൾ. നമ്മൾ പലതരം കളി ഗ്രൗണ്ടുകളും ആണ് നമ്മൾ ആശ്രയിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആ നാട്ടിലെ പ്രദേശത്തെ വലിയ കുടുംബങ്ങളിലെ വളപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം നമ്മൾ ആ നാട്ടിലെ ചിലപ്പോൾ നമ്മൾ കളി ഗ്രൗണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അണുകുടുംബങ്ങളൊക്കെ ആയപ്പോൾ അണുകുടുംബങ്ങളെല്ലാം ആയപ്പോൾ 3 സെന്റും 5 സെന്റും ഭൂമികളിൽ വീടുകൾ വയ്ക്കാൻ തുടങ്ങി വ്യാപാരങ്ങളും കച്ചവടങ്ങളും ഒക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഗ്രൗണ്ടുകൾ ലഭിക്കാതെ വന്നു. ആ നാട്ടിലെ യുവജനങ്ങളുടെ കായികപരമായ ശേഷികൾ വളർത്തിയെടുക്കാൻ കഴിയാതെ വന്നു. CPIM കൊണ്ടാടി സൗത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി PS ശ്യാം, CPIM ലോക്കൽ കമ്മിറ്റി അംഗം സജീവൻ, DYFI മേഖലാ സെക്രട്ടറിമാരായ M മിഥുൻ, M സുബിൻ, പ്രസിഡന്റുമാരായ രതീഷ് കുമാർ, KN മനോജ്, CPIM കൊണ്ടാടി നോർത്ത് കമ്മിറ്റി സെക്രട്ടറി P പ്രശാന്തി എന്നിവർ സംസാരിച്ചു. CCV ന്യൂസ്, കൊണ്ടാടി. BJP തിരുവില്ലാമല ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റി ഈശ്രംകാട് സൗജന്യ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന അസംഘടിത തൊഴിലാളികളുടെ രജിസ്ട്രേഷനായ ഈശ്രം കാർഡിൻ്റെ സൗജന്യ രജിസ്ട്രേഷനാണ് നടന്നത്. ആക്കപ്പറമ്പ് തെരുവിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. BJP ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് PS കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. BJP ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റിയുടെയും CSC RVSന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. ഉദ്ഘാടന പരിപാടിയിൽ ബൂത്ത് പ്രസിഡന്റ് P രാജേഷ് അധ്യക്ഷനായിരുന്നു. യുവമോർച്ച ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് P സരിനാഥ്, BJP പഞ്ചായത്ത് കമ്മിറ്റി അംഗം S സുരേഷ്, ബൂത്ത് സെക്രട്ടറി MS ജയകുമാർ, V ആനന്ദൻ, യുവമോർച്ച പഞ്ചായത്ത് കമ്മിറ്റി അംഗം S സുരേന്ദ്രൻ, ശിവപ്രസാദ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ആക്കപ്പറമ്പ് 127 ബൂത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈശ്രം കാർഡിൻ്റെ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് കണ്ണേട്ടൻ അവർക്ക് നിർവഹിച്ചു. തിരുവില്ലാമല പഞ്ചായത്ത് പ്രസിഡന്റായ അജിത് ചീരത്തും അതിൻ്റെ ഭാഗമായി ഇതായി. ആക്കപ്പറമ്പിൻ്റെ ഇത്രയും വലിയ വികസനമുള്ള ഒരു നാടും ഇത്രയും വലിയ തെരുവിൻ്റെ അതിന് വേണ്ടിയിട്ട് പലവിടെയും പോയിട്ട് ജനങ്ങൾ പോയി ക്യൂ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ഒരു സംഘടിതമായി 127 ബൂത്തിൻ്റെ സംഘടിത ഇത് ചേർന്നിട്ട് ഞങ്ങൾ ഈ ബൂത്തിൽ ഇവിടെ തന്നെ സൗജന്യമായി രജിസ്ട്രേഷൻ കാർഡും ചെയ്ത് നമ്മൾ ഇവിടെ വൻ വിജയമാക്കണം എന്നുള്ളൊരു ഇതിനുവേണ്ടി തുടങ്ങിയ പദ്ധതിയാണ്. നോക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ജനങ്ങളും എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി അതുപോലെ തന്നെ യുവമോർച്ച ആക്കപ്പറമ്പ് കമ്മിറ്റിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഓൺലൈനിലായിട്ടുള്ള എല്ലാ വിധ ഇപ്പോൾ തൊഴിൽ കാർഡിൻ്റെ മാത്രമല്ല എല്ലാവിധ സീറോ ബാലൻസ് അക്കൗണ്ട് ആയാലും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടാവുന്ന എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നതായിട്ട്. സൗജന്യ ഈശ്രം രജിസ്ട്രേഷൻ ക്യാമ്പിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കരയിൽ നേതൃത്വം നൽകി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന അസംഘടിത തൊഴിലാളികളുടെ രജിസ്ട്രേഷനായ ഈശ്രം കാർഡിൻ്റെ സൗജന്യ രജിസ്ട്രേഷനാണ് നടന്നത്. ആക്കപ്പറമ്പ് തെരുവിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. BJP ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് PS കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. BJP ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റിയുടെയും CSC RVSന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. ഉദ്ഘാടന പരിപാടിയിൽ ബൂത്ത് പ്രസിഡന്റ് P രാജേഷ് അധ്യക്ഷനായിരുന്നു. യുവമോർച്ച ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് P സരിനാഥ്, BJP പഞ്ചായത്ത് കമ്മിറ്റി അംഗം S സുരേഷ്, ബൂത്ത് സെക്രട്ടറി MS ജയകുമാർ, V ആനന്ദൻ, യുവമോർച്ച പഞ്ചായത്ത് കമ്മിറ്റി അംഗം S സുരേന്ദ്രൻ, ശിവപ്രസാദ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV ന്യൂസ്, തിരുവല്ലാമല. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ജനതാ ജ്വല്ലറി, ഓട്ടുപാറ, വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ, തിരുവില്ലാമല. സ്വർണം ഗ്രാമിന് 4475 രൂപ, പവന്
35,800 രൂപ, തങ്കം 10 ഗ്രാമിന് 48,500 രൂപ, വെള്ളി ഗ്രാമിന് 73 രൂപ. ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് ജനതാ ജ്വല്ലറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവില്ലാമല മലേശമംഗലം പ്രദേശത്ത് വിവിധ കോളനികളിൽ ജെണ്ട നാട്ടി പ്രദേശവാസികളെ കുടിയിറക്കുവാനുള്ള ഫോറസ്റ്റ് അധികൃതരുടെ നീക്കത്തിനെതിരെ കോൺഗ്രസ്. ചേലക്കര നിവാസികളുടെ അടിസ്ഥാന ആവശ്യമായിരുന്ന ആംബുലൻസ് സേവനങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ചുള്ള CCV വാർത്തയ്ക്ക് ഫലം കാണുന്നു. ആവശ്യമായ നടപടി സ്വീകരിച്ചു വരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമപഞ്ചായത്തിലെ മൈതാനത്തിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യാതെ കായിക വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഭരണസമിതിക്കെതിരെ DYFI റിലേ സത്യാഗ്രഹത്തിന് തുടക്കമായി. പിറന്ന 2 വർഷത്തിനകം തന്നെ 2 അവാർഡുകൾ കരസ്ഥമാക്കി കുരുന്ന പ്രതിഭ നാടിന് അഭിമാനമാകുന്നു. ഇതോടെ ഈ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ചില നിമിഷങ്ങളിൽ ജീവിതം മനോഹരമായ ഒരു കവിതയാകും. കൊച്ചു കൊച്ചു വിസ്മയങ്ങളുടെ നിമിഷങ്ങൾ, വിജയത്തിന്റെ നിമിഷങ്ങൾ, അഭിമാനത്തിന്റെ നിമിഷങ്ങൾ. ചിലപ്പോൾ നമ്മളുടേത് മാത്രമായ ചില നിമിഷങ്ങൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ആഘോഷമാക്കൂ ജീവിതത്തിലെ ഓരോ നിമിഷവും. ഗ്രാമാന്തരീക്ഷത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ആഘോഷങ്ങൾ സ്വപ്ന തുല്യമാക്കുവാൻ RK ഓഡിറ്റോറിയം ആറ്റൂർ. 450 പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ AC ഹാൾ, 250 പേർക്ക് ഇരിക്കാവുന്ന AC ഡൈനിംഗ് ഹാൾ, വിശാലമായ വാഹന പാർക്കിംഗ്, CCTV, ലിഫ്റ്റ്, വീൽചെയർ, ജനറേറ്റർ സൗകര്യങ്ങൾ, വരനും വധുവിനും അണിഞ്ഞൊരുങ്ങുവാനുള്ള റൂമുകൾ, റെസ്റ്റ് റൂമുകൾ, അത്യാധുനിക വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ പാചകശാല തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ ആഘോഷങ്ങൾ രാജകീയ പ്രൗഢിയോടെ നടത്തുന്നതിന് RK ഓഡിറ്റോറിയം, വടക്കാഞ്ചേരി ചേലക്കര സ്റ്റേറ്റ് ഹൈവേ മെയിൻ റോഡ്, ആറ്റൂർ. ഫോൺ 9445215948. മോഹരേട്ടാ, നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ഇതല്ലേ? മോനേട്ടോ, ഇതല്ലേ നിങ്ങൾ പറഞ്ഞേ? ഇത് നോക്കിട്ടല്ലേ നമ്മൾ ഇത്ര നാളും നടന്നേ. എത്ര പറഞ്ഞതാ വീക്കിലെ എല്ലാം ഉണ്ടാവുന്നു, നമ്മൾ പറഞ്ഞാ നിങ്ങളൊന്നും കേൾക്കില്ലല്ലോ. അല്ലടാ, ദാ ഇവിടെ വന്ന് നന്നായിട്ടാ. മോഹനേട്ടൻ ഇഷ്ടപ്പെട്ടു മോനെ. VK ട്രേഡേഴ്സ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി വെയർസ്, ചേലക്കര. VK-യിൽ വന്ന എല്ലാമായി.